ഹായ് ഫ്രണ്ട്സ്, കാച്ച് വൺ ഐസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ? ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ പ്രകൃതിയുടെ വരദാനങ്ങൾ പലപ്പോഴും അനുഭവിച്ചറിയാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കുന്നില്ല. അവരിലേക്ക് പ്രകൃതിയിലെ കൊച്ചു കൊച്ചു വ്യതിയാനങ്ങൾ പകർന്നു കൊടുക്കാൻ കഥാരൂപേണയുള്ള ഒരു ചെറിയ ശ്രമം മാത്രമാണിത്. ഒരിക്കലൊരിടത്ത് ഒരു വീട്ടമ്മ കുറെ മുതിരിക്കുട്ടന്മാരെ പിടിച്ച് ഒരു പാത്രത്തിൽ അടച്ചു വെച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. വീട്ടമ്മ അവരെക്കുറിച്ച് മറന്നുപോയി. പിന്നെ ഒരു ദിവസം നോക്കിയപ്പോഴോ മുതിരിക്കുട്ടന്മാർ അവശനിലയിലായിരിക്കുന്നു. കാരണം എന്താണെന്നറിയോ? കുറെ പ്രാണികൾ വന്ന് അവരെ അകത്താക്കാൻ നോക്കിയതായിരുന്നു. ഒട്ടും താമസിയാതെ വീട്ടമ്മ അവരെ എടുത്ത് തൊട്ടടുത്ത തൊടിയിൽ ഉപേക്ഷിച്ചു. മണ്ണിന്റെ മണം കിട്ടിയതോടെ മുതിരക്കുട്ടന്മാർ തുള്ളിച്ചാടി. അവർക്ക് പുതിയൊരു ജീവൻ കൈവന്നു. കാര്യം മനസ്സിലാക്കിയ വീട്ടമ്മയ്ക്ക് അവരുടെ വളർച്ച കാണാൻ കൊതിയായി. അവർ എന്തു ചെയ്തെന്നോ? ഒരു ചെറിയ പാത്രമെടുത്ത് മണ്ണ് നിറച്ച് ബാക്കിയുണ്ടായിരുന്ന മുതിരക്കുട്ടന്മാരെ അതിലേക്ക് മാറ്റി. മുതിരക്കുട്ടന്മാർ അതിയായ സന്തോഷത്തിലായി. അവരങ്ങനെ മണ്ണിനോട് ചേർന്ന് കിടന്നു. ഒരമ്മയുടെ വാത്സല്യത്തോടെ ഭൂമി അവരെ ഏറ്റുവാങ്ങി. എന്നിട്ടോ മഴ പെയ്തു. വാനവും ഭൂമിയും അവർക്ക് കുളിരേറ്റി. രാവും പകലും അവർക്ക് മാറി മാറി കാവലിരുന്നു. മുള പൊട്ടി പുതുജീവൻ പുറത്തേക്ക് വന്നു തുടങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. ദേ നോക്കിയേ, കുഞ്ഞിലകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. കാറ്റിന്റെ കുഞ്ഞിളം കൈകൾ അവയെ തലോടിക്കൊണ്ടേയിരുന്നു. മാമ്പഴവും മുന്തിരിയും കഴിക്കാനെത്തിയ കിളികളും തേങ്ങുകരാനെത്തിയ പൂമ്പാറ്റകളും അവർക്ക് കൂട്ടായി. എന്നിട്ടോ വീട്ടമ്മ അവരെയെല്ലാം പാത്രത്തിൽ നിന്നെടുത്ത് വീണ്ടും മണ്ണിലേക്ക് തന്നെ മാറ്റി. പഴയ കൂട്ടുകാരെ തിരികെ കിട്ടിയ സന്തോഷത്തോടെ അവരെല്ലാം ഒരുമിച്ച് വളർന്നുകൊണ്ടേയിരിക്കുന്നു. ടെക്നോളജിയുടെ സാന്നിധ്യം നമുക്ക് ജീവിതത്തിൽ ഉപേക്ഷിക്കാൻ കഴിയാത്തത് തന്നെയാണ്. മൊബൈലും ടാബ്ലറ്റും കമ്പ്യൂട്ടറും എല്ലാം നല്ലത് തന്നെ. അതിനിടയിൽ നമ്മൾ പലപ്പോഴും പ്രകൃതിയെ മറന്നുപോകുന്നു. വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇതൊരു പ്രചോദനമാവട്ടെ. അവർ പ്രകൃതിയെ അറിഞ്ഞു വളരട്ടെ. നമുക്കതിനവരെ സജ്ജരാക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.